ഹലോ ഡിയേഴ്സ്, എന്തിൻ്റെ വിശേഷം? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വെൽക്കം ടു അനദർ എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും ന്യൂട്രീഷ്യസും അതുപോലെ തന്നെ വളരെ സോഫ്റ്റും ആയിട്ടുള്ള ഒരു റാഗി ലഡ്ഡു എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ തന്നെ ചൂസ് ചെയ്യാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റാഗി ലഡ്ഡു തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു നല്ല അടി കട്ടിയുള്ള, അതായത് തിക്ക് ബോട്ടംഡ് ആയിട്ടുള്ള ഒരു കടായി അടുപ്പത്ത് വയ്ക്കാം. അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഹാൻഡ് ചേൺഡ് ആയിട്ടുള്ള ദേശി കൗ ഘീ ആണ്. ഇതെങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുക എന്നുള്ളൊരു വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് ഉണ്ടാവും. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് സ്പ്രൗട്ടഡ് റാഗി ഫ്ലവർ ആണ്. സ്പ്രൗട്ടഡ് റാഗി ഫ്ലവർ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം നോർമൽ റാഗി ഫ്ലവർ തന്നെ ഉപയോഗിക്കാം. പക്ഷേ സ്പ്രൗട്ടഡ് റാഗി ഫ്ലവർ ആണെങ്കിൽ കുറച്ചും കൂടി ന്യൂട്രീഷ്യസ് ആണ്. അപ്പോൾ കഴിയുന്നതും അത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏതാണ്ടൊരു 4 to 5 മിനിറ്റ്സ് നന്നായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുക. റാഗി എന്ന് പറയുന്നത് ഒരുപാട് ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള ഒരു ഗ്രെയിൻ ആണ്. അപ്പോൾ അത് കുട്ടികളുടെ ഡയറ്റിലും അതുപോലെ തന്നെ മുതിർന്നവരുടെ ഡയറ്റിലും ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മൾ സാധാരണ കുട്ടികൾക്കൊക്കെ ഫസ്റ്റ് ഫുഡായിട്ട് റാഗി കൊടുക്കാറുണ്ട്. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും റാഗി മറന്നു പോകാറാണ് പതിവ്. അങ്ങനെയല്ലാതെ റാഗി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഒരു ഗ്രെയിൻ ആണ് റാഗി എന്ന് പറയുന്നത്. കാൽഷ്യം മാത്രമല്ല, ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന 1/2 കപ്പ് തേങ്ങയാണ്. തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വീണ്ടും റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ റോസ്റ്റ് ചെയ്യാം. റാഗി കൊണ്ട് നമ്മൾ ഒരു പാൻ കേക്ക് തയ്യാറാക്കുന്ന വീഡിയോ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളിൽ പലർക്കും ഇഷ്ടമായി, പലരും ട്രൈ ചെയ്ത് നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെയും ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് ഉണ്ടാവും. ഇതായിപ്പോൾ ഏതാണ്ട് ഒരു 5 to 6 മിനിറ്റ്സ് ആയപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിലേക്കായിട്ട് ഞാനൊരു 1/4 കപ്പ് പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പൊടിച്ച ശർക്കര ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയുടെ ക്യൂബ്സ് തന്നെ ഉപയോഗിക്കാം. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ ശർക്കര ആവശ്യം അത്രയും ചേർക്കുക. കപ്പിൻ്റെ അളവിലാണ് ഞാൻ പറയുന്നത്. 1/4 കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മധുരം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് കൂടുതലോ കുറവോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള ലഡ്ഡുവായിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കുട്ടികൾ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റ് പ്രിഫറൻസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. അതിലോട്ട് ഇനി ചേർക്കുന്ന 1/2 കപ്പ് വെള്ളമാണ്. ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ പൊടിച്ച ശർക്കര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് മെൽറ്റായി കിട്ടും. അപ്പോൾ നിങ്ങൾ ക്യൂബ്സ് ആയിട്ടുള്ള ശർക്കരയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് നമുക്കിവിടെ പാവ് ടെക്സ്ചറൊന്നും ആവേണ്ട കാര്യമില്ല. മാത്രമല്ല അങ്ങനെ പാവ് ആയി പോവുകയാണെങ്കിൽ പലപ്പോഴും ലഡ്ഡു കുറച്ച് കഴിയുമ്പോൾ ഇരിക്കുന്ന സമയത്ത് കട്ടിയായി പോവാറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യം ഈ ഒരു വളരെ വാട്ടറി ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി മാറി ചെറിയ രീതിയിൽ അത് സ്റ്റിക്കിയായി തുടങ്ങും. ആ സമയത്താണ് നമ്മളിത് ഓഫ് ചെയ്യാൻ പോകുന്നത്. നമുക്കത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഞാൻ തൊട്ട് നോക്കുമ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്ത് തുടങ്ങുന്നുണ്ട്. സോ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് സ്ട്രെയിൻ ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഞാനിപ്പോൾ സ്ട്രെയിൻ ചെയ്ത് അതിൻ്റെ അളവ് ഞാൻ പറയാം. ഇതിപ്പോൾ എനിക്ക് 1/2 കപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച നമ്മുടെ റാഗിയും തേങ്ങയും കൂടിയുള്ള മിക്സ്ചറിലോട്ട് കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം അതിലോട്ട് ചേർക്കുന്നത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട് പൗഡറാണ്. ഡ്രൈ ഫ്രൂട്ട് പൗഡർ തയ്യാറാക്കുന്ന ഒരു വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ആ ഒരു സെയിം പൗഡർ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് അല്പം നട്ട്സ് ഗീയിൽ റോസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടി ചേർത്ത് കൊടുക്കാം.
പക്ഷേ ഈ ഒരു രീതിക്ക് ചേർക്കുമ്പോൾ എനിക്ക് വാൾനട്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പൗഡർ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ പൗഡർ 2 ടേബിൾ സ്പൂണാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ഈ പൗഡർ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ചോപ്പ് ചെയ്ത് ഗീയിലൊന്ന് വറുത്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്ന 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. ഇത്രയും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ട് ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ഞാൻ പറഞ്ഞ പോലെ 1/2 കപ്പാണ് എനിക്കിപ്പോൾ ഫൈനലായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ അല്പാൽപ്പമായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒരല്പം ഞാൻ ബാക്കി വയ്ക്കുന്നുണ്ട്, കാരണം നമുക്ക് പലപ്പോഴും ഇത് ഫുള്ളായിട്ട് വേണ്ടി വരാറില്ല. അപ്പോൾ അതനുസരിച്ച് ആ ഒരു ടെക്സ്ചർ അനുസരിച്ച് വേണം നിങ്ങൾ ഡിസൈഡ് ചെയ്യാനായിട്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ശർക്കര പാനി ചൂടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നത്. അതായത് ഇപ്പം മിക്സ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ബാക്കിയും കൂടി വേണം, അപ്പം അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതും കൂടി ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത ശേഷം ഞാൻ ഇനി കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റുന്ന ചൂടായിട്ടുണ്ട്. ഞാനിതൊന്ന് മിക്സ് ചെയ്ത ശേഷം ആ ഡൗവിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അതിനനുസരിച്ചുള്ള ശർക്കരയുടെ പാനി വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മളൊന്ന് കുഴച്ചെടുക്കുമ്പോൾ ഈ ഒരു ഡോവിൻ്റെ കൺസിസ്റ്റൻസി എത്തണം. നമ്മുടെ കയ്യിലൊന്നും അധികം അങ്ങനെ ഒട്ടിപ്പിടിക്കാനായിട്ട് പാടില്ല. അപ്പോൾ നിങ്ങളിപ്പം ഡോ ആക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഡോ ആയിട്ട് കിട്ടുന്നില്ല, കുറേ സ്റ്റിക്കി ആയിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. ഒരു 1 or 2 ടേബിൾ സ്പൂൺ റാഗി ഫ്ലവർ വീണ്ടും ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത ശേഷം ഇതിൻ്റെ കൂടി ചേർത്ത് നമുക്ക് പെട്ടെന്നൊന്ന് കുഴച്ചെടുത്താലേ മതിയാവും. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റാഗി ലഡു തയ്യാറായിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല സ്മൂത്ത് ഗ്ലോസി ആയിട്ടുള്ള ഒരു ഫിനിഷാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ടേസ്റ്റിയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ ലഡ്ഡൂസ് എല്ലാം തന്നെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായി തണുത്ത ശേഷം ഇതുപോലത്തെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഏതാണ്ട് ഒരാഴ്ച വരെ നമുക്ക് കേടുകൂടാതെ ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. സ്മോൾ ക്വാണ്ടിറ്റീസിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ വീട്ടിലിത് കാലിയാവാറാണ് പതിവ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാനിതൊന്ന് പൊട്ടിച്ചതിൻ്റെ അകം വശം കാണിച്ചു തരാം. വല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലഡ്ഡു ആണ്. അതാ നമ്മൾ ചെയ്യുന്ന ശർക്കരയുടെ പാനിയുടെ കൺസിസ്റ്റൻസി അനുസരിച്ചിരിക്കും നമ്മുടെ ഈ ലഡ്ഡൂസിൻ്റെ ടെക്സ്ചർ വരുന്നത്. അത് ഒരുപാട് അങ്ങ് സ്ട്രിങ് കൺസിസ്റ്റൻസിയിലൊക്കെയുള്ള ശർക്കര ആയി പോവുകയാണെങ്കിൽ പലപ്പോഴും ലഡ്ഡൂസ് പിന്നെ കട്ടിയാവാറാണ് പതിവ്. അങ്ങനെ കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ കഴിക്കാൻ മടി കാണിക്കും. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ലഡ്ഡൂസ് ആണെങ്കിൽ ഞങ്ങളുടെ മോൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് ലഡ്ഡൂസിൻ്റെ റെസിപ്പീസ് അമ്മയുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ലഡ്ഡു. ബൈ. ഹാപ്പി ദിവാലി.